സംസ്ഥാനത്ത് വീണ്ടും ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടുമെന്ന് സ്വകാര്യ ചാനൽ സർവേ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ വിരളി കൊണ്ട യു ഡി എഫും ബി ജെ പിയും ഇല്ലാ കഥകളും കെട്ടുകഥകളും മെനഞ്ഞു വിടുന്നു. ടൈംസ് നൌ സി വോട്ടർ തെരഞ്ഞെടുപ്പ് സർവേ ഫലമാണ് ഏറ്റവും ഒടുവിൽ തുടർഭരണം പ്രവചിച്ചത്. ആകെയുള്ള 140 സീറ്റിൽ എൽ ഡി എഫിന് 82 എണ്ണത്തിലാണ് വിജയസാധ്യത. യു ഡി എഫ് 56 സീറ്റിൽ ഒതുങ്ങും. ബി ജെ പി കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു സീറ്റിൽ തുടരുമെന്നും സർവേ പറയുന്നു. എൽ ഡി എഫിന് 78 മുതൽ 86 വരെ സീറ്റും യു ഡി എഫിന് 52 മുതൽ 60 വരെ സീറ്റും ബി ജെ പിക്കും മറ്റുള്ളവർക്കും ഏറിയാൽ 2 സീറ്റും ലഭിച്ചേക്കാമെന്നാണ് പ്രവചനം. ഭരണം നിലനിർത്തുമെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ വോട്ട് വിഹിതത്തിൽ 0.06% ഇടിവ് പ്രതീക്ഷിക്കുന്നു. 2016 43.5% വോട്ട് വിഹിതം ഇത്തവണ 42.9% പ്രവചിക്കുന്നത്. യു ഡി എഫിൻ്റെ വോട്ട് വിഹിതം 38.8% നിന്ന് 37.6% ചുരുങ്ങും. മുഖ്യമന്ത്രി പദത്തിൽ പിണറായി വിജയന് തന്നെയാണ് മുൻതൂക്കം. പിണറായിയുടെ പ്രകടനത്തിൽ 42.34% വോട്ടർമാർ സംതൃപ്തരാണെന്ന് സർവേ വ്യക്തമാക്കുന്നു. ഈ സർവേ ഫലം പുറത്തു വന്നതോടെ യു ഡി എഫ് ബി ജെ പി ക്യാമ്പുകൾ അസ്വസ്ഥരാണ്. അതേസമയം സീറ്റ് വിഭജന ചർച്ചയുമായി സി പി എം മുന്നോട്ട് പോകുമ്പോൾ എങ്ങും അടുക്കാതെയാണ് സി പി ഐയുടെ നിലപാട്. സീറ്റുകളുടെ വെച്ചുമാറ്റത്തിലും വിട്ടു നൽകലിലുമാണ് സി പി ഐ വിയോജിപ്പ് അറിയിച്ചത്. ചങ്ങനാശ്ശേരി സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടു നൽകാൻ ധാരണയായതാണ് ഏറ്റവും ഒടുവിൽ സി പി ഐയെ പ്രകോപിപ്പിച്ചത്. സി പി ഐയുടെ എതിർപ്പ് മറികടന്നാണ് തീരുമാനം വന്നത്. ഇതോടെ മലപ്പുറത്തെ സീറ്റുകൾ സി പി ഐ വിട്ടു നൽകില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. കോട്ടയത്ത് വൈക്കം മാത്രമാണ് സി പി ഐക്ക് ലഭിച്ചത്. പാർട്ടി അണികൾക്കിടയിലും നേതാക്കൾക്കിടയിലും വലിയ എതിർപ്പുണ്ടാകുന്ന അവസ്ഥയാണ് സീറ്റ് വിഭജന ചർച്ച അവസാന ഘട്ടത്തിലെത്തുമ്പോൾ സി പി ഐ നേരിടുന്നത്. ആനമെലിഞ്ഞാൽ തൊഴുത്തിൽ കിട്ടുമോ എന്നാണ് അണികളുടെ തന്നെ അടക്കം പറച്ചിൽ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചങ്ങനാശ്ശേരി സീറ്റിനെ ചൊല്ലി എൽ ഡി എഫിൽ തർക്കം തുടരുകയായിരുന്നു. ചങ്ങനാശ്ശേരി വേണമെന്ന ഉറച്ച നിലപാടിലായിരുന്നു സി പി ഐ. അല്ലാത്ത പക്ഷം കാഞ്ഞിരപ്പള്ളി വിട്ടു നൽകില്ലെന്നായിരുന്നു സി പി ഐ പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ ചങ്ങനാശ്ശേരിയും കാഞ്ഞിരപ്പള്ളിയും ഇരിക്കൂറും മലപ്പുറത്തെ 2 സീറ്റും ഉൾപ്പെടെയുള്ളവയിൽ 4 സീറ്റ് വിട്ടു നൽകാനാണ് ധാരണയായത്. എന്നാൽ ചങ്ങനാശ്ശേരിയിൽ കേരള കോൺഗ്രസ് തന്നെ മത്സരിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. കേരള കോൺഗ്രസ് ചങ്ങനാശ്ശേരി വിട്ടു നൽകില്ലെന്ന് ഉറപ്പായതോടെ മലപ്പുറം വിട്ടു നൽകാമെന്ന് പറഞ്ഞ സീറ്റുകൾ വിട്ടു നൽകില്ലെന്ന് സി പി ഐ നിലപാടെടുക്കുകയായിരുന്നു. ചങ്ങനാശ്ശേരി സീറ്റ് സംബന്ധിച്ച തീരുമാനത്തിൽ സി പി ഐ ഇനി പരസ്യ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. സി പി എമ്മിന് വിട്ടു നൽകാമെന്ന വാഗ്ദാനം ചെയ്ത തിരൂരങ്ങാടിയും ഏറനാടും ഉൾപ്പെടെയുള്ള 25 സീറ്റുകളിൽ സി പി ഐ ഇന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നറിയുന്നു. ഇന്ന് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ നേതൃയോഗങ്ങൾ നിശ്ചയിക്കുമ്പോൾ സീറ്റ് വിഭജനം കീറാമുട്ടിയാകുമെന്ന് സി പി ഐ കരുതുന്നില്ല. സി പി എമ്മിൻ്റെ സമീപനത്തിൽ കടുത്ത അതൃപ്തിയിലാണ് സി പി ഐ നേതൃത്വം. അതേസമയം കോൺഗ്രസിൽ വിമത ഭീഷണി ഉയർന്ന പാലക്കാട് നിന്നും ഷാഫി പറമ്പലിനെ പട്ടാമ്പിയിലേക്ക് മാറ്റാൻ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ആലോചന. പാലക്കാട് സീറ്റ് കോൺഗ്രസിനെ നഷ്ടപ്പെടുത്തുന്നതിലേക്ക് വിമത നീക്കങ്ങൾ എത്തിക്കരുതെന്നാണ് സംസ്ഥാന നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ. ഇതോടൊപ്പം പാലക്കാട് ജില്ലാ നേതൃത്വത്തിൻ്റെ പിന്തുണ വലിയ തോതിൽ ഷാഫിക്ക് ഇല്ലെന്നുള്ളതും നേതൃത്വം പരിഗണിക്കുന്നു. പാലക്കാട് മണ്ഡലത്തിലെ സാധ്യതാ പട്ടികയിൽ വിമത നീക്കം നടത്തിയ എ വി ഗോപിനാഥും ഉൾപ്പെട്ടിട്ടുണ്ട്. ഗോപിനാഥ് ഉയർത്തിയ വിമത ഭീഷണിക്കിടെയാണ് സംസ്ഥാന നേതൃത്വം പാലക്കാട് സീറ്റിൽ പുനരാലോചന നടത്തുന്നതെന്ന് ശ്രദ്ധേയമാണ്. അതേസമയം സ്ഥാനാർത്ഥിയാകാൻ ഇല്ലെന്ന നിലപാടിലാണ് ഗോപിനാഥ്. സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി ഇന്നും ഡൽഹിയിൽ ചേരുന്നുണ്ട്. സംസ്ഥാനത്ത് നിന്നുള്ള എം പിമാരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാകും കോൺഗ്രസ് അന്തിമ പട്ടിക തയ്യാറാക്കുക. ഇതനുസരിച്ച് കോൺഗ്രസ് എം പിമാർ തങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് മുന്നിൽ വച്ചിട്ടുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പ്രാദേശിക തലത്തിൽ ഉയർന്ന തർക്കങ്ങളും എതിർപ്പുകളും തള്ളി കോന്നിയിൽ റോബിൻ പീറ്ററിനായി അടൂർ പ്രകാശ് എം പി ഇടപെട്ട് കഴിഞ്ഞു. കോന്നി ഉപതെരഞ്ഞെടുപ്പിൽ തൻ്റെ നിർദ്ദേശം തള്ളിയതാണ് കോൺഗ്രസിന് തിരിച്ചടിയായതെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. സ്ക്രീനിംഗ് കമ്മിറ്റി മുമ്പാകെയാണ് സ്ഥലം എം പി കൂടിയല്ലാത്ത അടൂർ പ്രകാശിൻ്റെ ഈ നിർദ്ദേശം. തൃശൂരിൽ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മകൾ പത്മജയെ മത്സരിപ്പിക്കണമെന്ന് ടി എൻ പ്രതാപൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ ആരെയും നിർദ്ദേശിച്ചിട്ടില്ല. കാസർഗോഡുള്ള സ്ഥാനാർത്ഥികളെ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് മുന്നിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ സ്വീകരിച്ച നിലപാട്.